ധിക്കാരവും ധാർഷ്ട്യവും അലങ്കാരമായി കൊണ്ടു നടക്കുന്നവരാണ് സി പി എമ്മുകാർ. ഡിഫിക്കാരും എസ് എഫ് ഐക്കാരും ഇക്കാര്യത്തിൽ മുൻപന്തിയിലാണ്. ഇതിപ്പോൾ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി കോളേജ് കുത്തുകേസിലും പി എസ് സി പരീക്ഷാ തട്ടിപ്പിലെ പ്രതിയായ നസീം. കോപ്പി അടിച്ചെങ്കിൽ അത് തൻ്റെ കഴിവാണ് എന്നാണ് ഇപ്പോൾ നസീം ഫേസ്ബുക്കിൽ തുറന്നു പറച്ചിൽ നടത്തിയത്. യൂണിവേഴ്സിറ്റി കോളേജ് വിദ്യാർത്ഥി അഖിൽ ചന്ദ്രൻ്റെ കുത്തിയ കേസിലും പി എസ് സി പരീക്ഷാ തട്ടിപ്പ് കേസിലും 90 ദിവസത്തിനകം പോലീസ് കുറ്റപത്രം നൽകാതിരുന്നതോടെ നസീമും ശിവരഞ്ജിത്തും സ്വാഭാവിക ജാമ്യത്തിൽ ജയിൽ മോചിതരായിരുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ നസീം സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമായി. തോൽക്കാൻ മനസ്സിലെന്ന് ഞാൻ തീരുമാനിച്ച നിമിഷമായിരുന്നു ഞാൻ ആദ്യമായി വിജയിച്ചത്. ഈ കുറിപ്പോടെയായിരുന്നു സോഷ്യൽ മീഡിയയിലേക്കുള്ള നസീമിൻ്റെ റീ എൻട്രി. എന്നാൽ കോപ്പി അടിക്കുന്നതിനാൽ എങ്ങനെ തോൽക്കുമെന്ന് ഒരാൾ കമൻറ്റ് ഇട്ടു. ഇതിന് മറുപടിയായാണ് കോപ്പി അടിച്ചെങ്കിൽ അത് തൻ്റെ കഴിവെന്ന് നസീം മറുപടി നൽകിയത്. നസീമിൻ്റെ മറുപടി വീണ്ടും പി എസ് സിയുടെ വിശ്വാസ്യതയെ തുലാസിൽ നിർത്തുന്നതാണ്. എസ് എഫ് ഐ പ്രവർത്തകനായ അഖിലിനെ കുത്തിയതിലുള്ള വധശ്രമ കേസിൽ ഒന്നാം പ്രതിയായ ശിവരഞ്ജിത്തിനും രണ്ടാം പ്രതിയായ നസീമിനും നേരത്തെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇവർക്ക് പി എസ് സി പരീക്ഷാ ക്രമക്കേടിലും സ്വാഭാവിക ജാമ്യം നൽകാമെന്ന് ഉത്തരവുണ്ടായത്. വധശ്രമ കേസിൽ 19 പ്രതികളാണെന്നും ഒരാൾ കൂടി പിടിയിലാകാനുണ്ടെന്നും ഇതിനാലാണ് കുറ്റപത്രം വൈകുന്നത് എന്നുമാണ് പോലീസിൻ്റെ വാദം. പി എസ് സി പരീക്ഷാ തട്ടിപ്പ് കേസിൽ അന്വേഷണം വൈകിയതുകൊണ്ടാണ് കാലതാമസം ഉണ്ടാകുന്നത് എന്നാണ് വിശദീകരണം. ജാമ്യത്തിനായി 25,000 രൂപയുടെ പ്രതികളുടെ സ്വന്തവും തുല്യതൂക്കിയുള്ള 2 ആൾജാമ്യവും കോടതിയിൽ ബോണ്ടായി ഹാജരാക്കേണ്ടി വന്നു. അന്തിമ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് ഹാജരാക്കും വരെ എല്ലാ ശനിയാഴ്ചയും പകൽ 9:00-11:00 ഇടയ്ക്കുള്ള സമയം അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പായി ഹാജരാകണം എന്ന നിർബന്ധനയുമുണ്ട്. സാക്ഷികളെയോ കേസിൻ്റെ വസ്തുത അറിയാവുന്നവരെയോ സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ പാടില്ല. സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്. തെളിവുകൾ നശിപ്പിക്കരുത്. ജാമ്യത്തിൽ ഇറങ്ങുന്നതിൻ്റെ പിറ്റേന്ന് പാസ്പോർട്ട് കോടതിയിൽ കെട്ടിവെക്കണം. ജാമ്യവ്യവസ്ഥ ലംഘിച്ചാൽ ജാമ്യം റദ്ദാക്കി വീണ്ടും ജയിലിൽ അടയ്ക്കുമെന്നും ജാമ്യ ഉത്തരവിൽ സി ജെ എം ടി പി പ്രഭാഷ്ലാൽ വ്യക്തമാക്കിയിരുന്നു. ജയിലിനുള്ളിലേക്ക് കഞ്ചാവ് കടത്തുകയും ഉപയോഗിക്കുകയും ചെയ്തെന്ന കേസിലും നസീമിന് ജാമ്യം ലഭിച്ചിരുന്നു. അതേസമയം പരീക്ഷാ തട്ടിപ്പ് കേസിലെ മറ്റു പ്രതികളായ ഗോകുൽ, സഫീർ, പ്രണവ് എന്നിവർ ഇപ്പോഴും ജയിലിലാണ്. ഓഗസ്റ്റ് 8 ശിവരഞ്ജിത്ത്, നസീം എന്നിവർ ഉൾപ്പെടെ 5 പേർക്കെതിരെ പരീക്ഷാ ക്രമക്കേടിൽ പോലീസ് കേസെടുത്തത്. കോപ്പി അടിച്ചെന്ന പ്രതികൾ സമ്മതിച്ചെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. പി എസ് സിയുടെ സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷയിൽ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയെന്നാണ് ക്രൈംബ്രാഞ്ചിൻ്റെ കണ്ടെത്തൽ. റാങ്ക് പട്ടികയിൽ ഉള്ളവരാണ് കുത്തുകേസിലെ പ്രതികളെന്ന് കണ്ടെത്തിയതോടെയാണ് അന്വേഷണം ഉണ്ടാകുന്നതും ക്രമക്കേട് വെളിപ്പെടുന്നതും. ശിവരഞ്ജിത്ത് കെ എ പി 4 ബറ്റാലിയൻ റാങ്ക് ലിസ്റ്റിൽ 1 സ്ഥാനക്കാരനും പ്രണവ് 2 സ്ഥാനക്കാരനുമായിരുന്നു. പി എസ് സി പിന്നീട് ഇരുവരെയും അയോഗ്യരാക്കി. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.